ശ്രീ പി സി ജോർജ് കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് തലശ്ശേരി കോടതി പി പി ദിവ്യ ജാമ്യം കൊടുത്തിരിക്കുകയാണ്. അതായത് ഞാൻ ഒരുമാതിരി നിയമം അറിയാവുന്ന എല്ലാവർക്കും അറിയാം അവർക്ക് ജാമ്യം കിട്ടുന്നു. കാരണം 304 ആണ്. അതായത് കൊലപാതകം നേരിട്ട് നടത്തിയിട്ടില്ല, കൊലപാതകം നടക്കുന്നതിനുള്ള മരണകരമായ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് തെറ്റ്. അത് തെളിയിക്കപ്പെടേണ്ട പ്രശ്നവുമാണ്. ആ നിലയ്ക്ക് ജാമ്യം 100% അവർക്ക് കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇല്ലെങ്കിൽ അവർ ഇത്രയും 12 ദിവസം കിടന്ന് വെറുതെ അവരെ അന്ന് ഡിവിഷൻ ബെഞ്ച് ജില്ലാ കോടതിയിൽ നിന്ന് ഇവർക്ക് ജാമ്യം നിഷേധിച്ച് നേരെ ഹൈക്കോടതി പോയിരുന്നു ഇതിനു മുമ്പ് ജാമ്യം കിട്ടിയെന്ന അഭിപ്രായക്കാരനെ. കാരണം 304 ഉള്ളൂ. അതുകൊണ്ട് അത് വലിയ ആൾക്കാരിയല്ല. നമുക്കറിയാം ഒരു സത്യം, ഇതിനകത്ത് യഥാർത്ഥ സത്യം എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ എങ്ങനെ മരിച്ചു എന്നുള്ള ഇനി അന്വേഷണ വിധേയമാക്കണം. പിണറായി മരിക്കുന്നിടത്തോളം കാലം ഇത് പുറത്താകാൻ പോകുന്നില്ല. പോലീസും എല്ലാം അവരുടേതാണ്, കേസും അവരുടേതാണ്. കോടതിയും പിണറായി വിജയൻ കയ്യിലെടുത്തിരിക്കണോ? കോടതിയെ പിണറായി കയ്യിലെടുത്തിട്ടല്ല, ഞാൻ ആ ജഡ്ജിയായിട്ടിരുന്നെങ്കിൽ ജാമ്യം കൊടുത്തേനെ. മനസ്സിലായില്ലേ? ഇത്രയും വലിയ ഒരു മരണമാണ് നടന്നത്. മരണം വലുതെന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ല. മരണം എന്ന് പറയുന്നത് ആത്മഹത്യയാണെന്ന് പറഞ്ഞാൽ പിന്നെ ആത്മഹത്യയാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് പിന്നെ ഇവ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇവള് ചീത്ത വിളിച്ചു എന്നുള്ളതല്ലേ ഉള്ളൂ, അപമാനിച്ചു എന്നുള്ളതാ. അപ്പൊ അതിന്റെ പേരിൽ അവളെ തൂക്കാൻ പിടിക്കാൻ പറ്റില്ല. ഇവ കിട്ടാവുന്ന ഏറ്റവും മാക്സിമം ശിക്ഷ 10 കൊല്ലമാണ്. ആ 10 കൊല്ലം ശിക്ഷയാകുമ്പം അതിനാൽ തന്നെ 304 ആണ്. അതുകൊണ്ട് ജാമ്യം കിട്ടാൻ 100% ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജാമ്യം കൊടുത്തേ മതിയാവും. ആ ജഡ്ജി കൊടുത്ത് ജഡ്ജിയുടെ മര്യാദ കൊണ്ടാണ് ഇത്ര നീട്ടിവെച്ചത്. അല്ല, ഞാനാ അവിടെ ജഡ്ജിയായിട്ടിരുന്നെങ്കിൽ കാര്യം ഇവിടെ തൂക്കാൻ നിൽക്കുന്ന ആഗ്രഹമുള്ളവരെയാണ്. പക്ഷെ ഞാനാ ജഡ്ജിയായിട്ടിരുന്നെങ്കിൽ ആ ആർഗ്യുമെന്റ് കഴിഞ്ഞ അമ്മ ഞാൻ ജാമ്യം കൊടുത്തേ. അത് അതിന് ശരി. പിന്നെ എന്തുകൊണ്ടാണ് കോടതി മുൻകൂർ ജാമ്യം തടഞ്ഞ? എന്തിനുണ്ടാണ് അന്നേ മുൻകൂർ ജാമ്യം കൊടുത്ത് പുറത്തുവിടായിരുന്നല്ലോ. അത് പറയാം, അത് നമ്മൾ മനസ്സിലാക്കട്ടെ. അത് പബ്ലിക് ഇമ്പോർട്ടൻസിന്റെ അടിസ്ഥാനത്തിൽ ആ സംഭവം കോടതിയിൽ സ്വാധീനിക്കപ്പെടും. സ്വാഭാവികമായി മുൻകൂർ ജാമ്യം ചോദിച്ചാൽ ഇവരുടെ പേരിൽ ഒത്തിരിയേറെ ആരോപണം നിൽക്കുന്നു, ഒത്തിരിയേറെ തെറ്റുകൾ പറയുന്നു, കൊലപാതകമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് മുൻകൂർ ജാമ്യം ശരിയല്ല. പക്ഷെ 304 പോലീസ് കൊടുത്ത സാഹചര്യത്തിൽ ജാമ്യം മസ്റ്റാണ്. അതും ജഡ്ജിയെ കുറ്റം പറയണ്ട, ആ പോലീസിനെ കുറ്റം പറഞ്ഞാൽ പിണറായിയെ പറഞ്ഞോണ്ടായി. പിണറായി അവരെ ഇന്നലെയാണ് പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് അവരെ മാറ്റിയത്. അതെന്താ, 100% ജനങ്ങൾ അത്രമാത്രം ശത്രുവായി. പാലക്കാടും വയനാടും ഒക്കെ ഇലക്ഷൻ നടക്കുകയാണ്, ബൈ ഇലക്ഷൻ നടക്കുകയാണ്. സാഹചര്യം മോശമായിരുന്നു, കണ്ടുകൊണ്ടാണ് ജാമ്യം ഇപ്പൊ അവിടെ ഒരു നടപടി സ്വീകരിച്ചത്. അവിടെ വലിയ ആനക്കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ദിവ്യക്കിന് പുറത്ത് ആരും പേടിക്കാതെ നടത്താം അല്ലേ? ഇനി ആരെന്തും പറയാം. അല്ല, അങ്ങനൊന്നും പറഞ്ഞപ്പോ കോടതിക്ക് ഒന്നും ചോദിക്കാം. കോടതിക്ക് കോടതി പറ്റിയപ്പെട്ട കാര്യമല്ല അത്. അവളങ്ങനെ കൈ പറ്റി വരുമ്പോ കൈ ആരോഗ്യമുള്ള ആംബുളറെ അടിച്ച് കുറ്റിക്കും. മനസ്സിലായില്ലേ? അതേ പറ്റുള്ളൂ. ആ കണ്ണൂരുള്ള ജനസംഘടിച്ചോളെ എടുത്ത് അടിക്കണം. വീട്ടിലിട്ടായിരുന്നില്ലേ? ഒരു അപ്പനെ കൊന്നവന് ജാമ്യം എടുത്ത് ജനറേ വന്നപ്പോ അന്നവനെ കുത്തിക്കൊന്ന മകനുണ്ടേ കേരളത്തിൽ. കേരളം തെളിവാ. അതുപോലെ ആംബുളറിലാണോ നാട്ടില് കൈക്കല്ലുള്ള ആംബുളറെ അടിച്ച് പല്ലി പറിച്ചു കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പൊ സൂക്കർ ചെയ്യും. ഓക്കെ, നന്ദി ശ്രീ പി സി ജോസ്.